നാടിന്റെ ഓർമ്മകൾ നെഞ്ചോട് ചേർത്ത് പ്രവാസി മലയാളികൾക്ക് വീണ്ടും ഒരു പൊന്നോണം. പ്രവൃത്തി ദിവസം തന്നെ തിരുവോണം എത്തിയതിനാൽ പല പ്രവാസികളുടെയും ആഘോഷം ജോലി ചെയ്യുന്ന സ്വന്തം സ്ഥാപനത്തിൽ തന്നെയായിരുന്നു. പൂക്കളമിട്ടും സദ്യയൊരുക്കിയും മാവേലിയെ എഴുന്നള്ളിച്ചുമായിരുന്നു ഗൾഫിലെ വിവിധ സ്ഥാപനങ്ങൾ പ്രവൃത്തി ദിവസം എത്തിയ തിരുവോണത്തെ വരവേറ്റത്. വിവിധ രാജ്യങ്ങളിൽ നിന്നുമെത്തി ഒപ്പം ജോലി ചെയ്യുന്നവരും വിവിധ കമ്പനികളിൽ മലയാളികൾ ഒരുക്കിയ ഓണാഘോഷങ്ങളിൽ പങ്കുചേർന്നു. വിഭവ സമൃദ്ധമായ സദ്യയൊരുക്കി തന്നെയായിരുന്നു ഇത്തരം സ്ഥാപനങ്ങളിലെ തൊഴിലാളി ഓണവും സംഘടിപ്പിക്കപ്പെട്ടത്. കുടുംബത്തോടൊപ്പം വീടുകളിലും ജോലി ചെയ്യുന്ന സ്ഥാപനങ്ങളിലുമായാണ് പ്രവാസി മലയാളികളുടെ ഓണാഘോഷം നടക്കുന്നത്. ദുബായിലെ ഒരു വില്ലയിൽ മലയാളി കുടുംബത്തിന്റെ തിരുവോണാഘോഷത്തിലേക്ക് നമുക്ക് കടന്നു ചെല്ലാം. സൗഹൃദത്തോടൊപ്പം കുടുംബ ബന്ധങ്ങളും പുതുക്കാനുള്ള അവസരമാണ് പ്രവാസിക്ക് ഓരോ ഓണക്കാലവും. നാടിന്റെ നന്മകളെ താലോലിച്ച് കുളിച്ചൊരുങ്ങി ഓണപ്പുടവയെടുത്ത് പൂക്കളമൊരുക്കാൻ ഓരോ കുടുംബാംഗവും ഉത്സാഹം കാണിക്കുന്നു. തലേദിവസം തുടങ്ങിയ വിഭവങ്ങളൊരുക്കൽ തിരുവോണദിനം അതിഥികളെത്തുന്നതോടെ അവസാനഘട്ടത്തിലെത്തും. തമിഴ്നാട്, കർണാടക, മഹാരാഷ്ട്ര തുടങ്ങിയ സംസ്ഥാനങ്ങളിലെ സുഹൃത്തുക്കൾക്കൊപ്പം ഫിലിപ്പീൻസുകാർ വരെ തിരുവോണാഘോഷങ്ങളിൽ പങ്കുചേരാൻ ഇത്തരം വില്ലകളിലെത്തുന്നു. ഓണം ഇങ്ങനെയൊക്കെയാണ് ആഘോഷിക്കാന്നും പറഞ്ഞിട്ടാണ് എല്ലാ കൊല്ലവും കാണിച്ചു കൊടുക്കുന്നത്. ഇന്ത്യൻസ് ഉണ്ട്, ഫിലിപ്പീനോസ് ഉണ്ട്, പിന്നെ ഇന്ത്യൻസിൽ തന്നെ മലയാളീസ് ഉണ്ട്, കർണാടകക്കാരുണ്ട്, തമിഴ്നാട്ടുകാരുണ്ട്. അംഗമായിട്ടുള്ള ഒരു ഓണസദ്യ ഉണ്ടാക്കിയിട്ടുണ്ട്, അതിനുവേണ്ടി വെയിറ്റ് ചെയ്തോണ്ടിരിക്കുകയാണ്. തൂശനിലയിൽ നിറവിഭവങ്ങൾ നിരന്ന സദ്യക്കൊപ്പം വിവിധ തരം പായസങ്ങളും നിറയുന്നതോടെ കടൽ കടന്നും മലയാളിയുടെ തിരുവോണം സമൃദ്ധം. നാടകലയാണെങ്കിലും സ്നേഹവും സാഹോദര്യവും പങ്കുവെച്ച് നിറസമൃദ്ധിയോടെ തന്നെയാണ് പ്രവാസികൾ ഇത്തവണയും തിരുവോണം ആഘോഷിച്ചത്. ദുബായിൽ നിന്നും ക്യാമറമാൻ അലക്സ് നിലമ്പൂരിനൊപ്പം ഷംസീർ ഷാൻ, ഇന്ത്യാവിഷൻ.